നിങ്ങൾ ഇന്നലെ രാത്രിയിൽ കൂർക്കം വലിച്ചാണോ ഉറങ്ങിയത്? പലപ്പോഴും പല ആൾക്കാരും പറയാറുണ്ട്, ഇവനെന്തൊരു ഭാഗ്യവാനാണ്, ഇരിക്കുമ്പോൾ തന്നെ ഉറങ്ങുന്നുണ്ട്, ഞങ്ങളൊക്കെ എത്ര കഷ്ടപ്പെട്ടാണ് ഒരുപാട് നേരം കിടന്നാൽ മാത്രമേ ഉറക്കം വരികയുള്ളൂ. ചില ആൾക്കാർ പരിഹസിക്കാറുണ്ട്, നീ ഇന്നലെ എത്രമാത്രം കൂർക്കം വലിച്ചാണ് കിടന്നുറങ്ങിയത്. പണ്ട് കാലത്ത് നല്ലപോലെ കൂർക്കം വലിച്ചുറങ്ങുന്നതിനെ ഒരു നല്ല ആരോഗ്യകരമായ കാര്യമായി കണക്കാക്കിയിരുന്നു. ഇവൻ നന്നായി കൂർക്കം വലിച്ചുറങ്ങുന്നുണ്ട്, നല്ല ഉറക്കം ലഭിക്കുന്നുണ്ട്. പക്ഷേ കൂർക്കം വലി ആരോഗ്യമാണോ അനാരോഗ്യമാണോ? അതാണ് നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം. നിങ്ങളിൽ കൂർക്കം വലിക്കാത്തവരായി വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ കാണാറുള്ളൂ. പക്ഷേ കൂർക്കം വലിയും ഒരു അസുഖത്തിൻ്റെ ലക്ഷണമാണെന്ന് അറിയുന്നവർ വളരെ ചുരുക്കമാണ്. എപ്പോഴാണ് കൂർക്കം വലി ഒരു അസുഖമായി മാറുന്നത്? ഉദാഹരണത്തിന്, കൂർക്കം വലിയുടെ ഗ്രേഡ് കൂടിക്കൂടി വന്ന് ശ്വാസനാളം ഉറക്ക സമയത്ത്, നിദ്രാസമയത്ത് ഭംഗപ്പെട്ടു പോവുകയും അത് അടഞ്ഞു പോവുകയും ശരിയായ രീതിയിലുള്ള ശ്വാസോച്ഛ്വാസം അല്ലെങ്കിൽ ഇൻസ്പിറേഷൻ ആൻഡ് എക്സ്പിറേഷൻ നടക്കാതെ വരികയും ചെയ്യുമ്പോൾ നമ്മൾ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന കണ്ടീഷനിലേക്ക്, അല്ലെങ്കിൽ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ സിൻഡ്രോം എന്ന കണ്ടീഷനിലേക്ക് നാം പോകാറുണ്ട്. പ്രധാനമായും ആണുങ്ങളിൽ, പൊണ്ണത്തടിയുള്ള അമിതഭാരമുള്ള ആണുങ്ങളിലാണ് അത് കൂടുതലായി കാണപ്പെടുന്നത്. അപ്പോൾ ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്നുള്ളത് എങ്ങനെ നമ്മളെ ബാധിക്കുന്നു? ഇത് പ്രധാനമായും രോഗികളെ ബാധിക്കാം, രോഗികളുടെ കൂടുള്ളവരെ ബാധിക്കാം. ഇതിൻ്റെ തുടക്കത്തിൽ രോഗികളെക്കാളേറെ രോഗികളുടെ പാർട്ട്നേഴ്സിനായിരിക്കാം. പലപ്പോഴും ഒ പികളിൽ വരുന്ന ഭാര്യയും ഭർത്താവുമായി വരുന്ന രോഗികൾ പറയുന്നത്, ഭാര്യ പലപ്പോഴും പറയും, ഡോക്ടറെ ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ കിടന്നുറങ്ങുന്നത് നിർത്തി, ഞാനിപ്പോൾ വേറെ മുറിയിലാണ് ഉറങ്ങുന്നത്, ഇദ്ദേഹത്തിൻ്റെ കൂർക്കം വലി കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. പക്ഷേ ഈ രോഗി ഇത് തിരിച്ചറിയുന്നില്ല. നമ്മൾ ദീർഘമായി ഹിസ്റ്ററി എടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ രോഗിക്കുണ്ടാകുന്ന ലക്ഷണങ്ങളെ നമുക്ക് ഡേ ടൈം സിംറ്റംസും നൈറ്റ് ടൈം സിംറ്റംസുമായി തിരിക്കാം. അതിൽ നൈറ്റ് ടൈം സിംറ്റംസായി വരുന്നത് കൂർക്കം വലി കൂടെ വന്ന് ശ്വാസം അടഞ്ഞു പോവുക, ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കേണ്ടി വരിക, രോഗി ഉറങ്ങുന്നുണ്ടെങ്കിലും അദ്ദേഹം ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകാതിരിക്കുക. ഇനിയും ഡേ ടൈം സിംറ്റംസ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ രോഗി ഉണർന്നു കഴിഞ്ഞാൽ ഉന്മേഷക്കുറവ് വരിക, ഏർലി മോർണിംഗ് ഹെഡേക്ക്, ഡേ ടൈം രാത്രിയിൽ ശരിയായി ഉറങ്ങാത്തത് കാരണം ഡേ ടൈം അമിതമായി ഉറങ്ങുക, ടി വി കാണാൻ വേണ്ടി നമ്മൾ യൂഷ്വലി കാണുന്നൊരു ടെലിവിഷൻ പ്രോഗ്രാം കാണാൻ വേണ്ടി ഇരുന്നാലും ഉറങ്ങിപ്പോവുക, ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴേക്ക് ഉറങ്ങിപ്പോവുക, ഓഫീസിലൊരു വ്യക്തിയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സംസാരത്തിൻ്റെ ഇടയിൽ തന്നെ ഉറങ്ങിപ്പോവുക. പലപ്പോഴും ഡ്രൈവിങ്ങിൻ്റെ ഇടയ്ക്ക് ഉറങ്ങിപ്പോയി ആക്സിഡൻറ്റുകൾ വരെ ഉണ്ടായ സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ ഈ രോഗലക്ഷണങ്ങളെല്ലാം ചേർത്ത് വച്ച് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ സിൻഡ്രോം ഉണ്ട് എങ്കിൽ അത് ഒരസുഖം തന്നെയാണ്. അത് ഒരു നല്ല ആരോഗ്യത്തിൻ്റെ ലക്ഷണമല്ല. അതിന് ചികിത്സ തേടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിന് ആരെയാണ് നിങ്ങൾ കാണേണ്ടത്? അതിന് പ്രധാനമായും ഒരു നെഞ്ചുരോഗ വിദഗ്ധനെ, അല്ലെങ്കിൽ റെസ്പിറേറ്ററി മെഡിസിൻ ഡോക്ടറെ, അല്ലെങ്കിൽ ഒരു ന്യൂറോളജിസ്റ്റിനെ, ഒരു ENT ഫിസിഷ്യനെ നിങ്ങൾക്ക് ഈ കംപ്ലയിൻറ്റുമായി ചെല്ലാം. ഇതുണ്ടാകുന്നത് പല പല കാരണങ്ങൾ കൊണ്ടാണ്. ശ്വാസനാളം അടഞ്ഞു പോകുന്നതിന് പല റീസണുണ്ട്. ഇത് മുതിർന്നവരിലും കുട്ടികളിലും ഉണ്ടാകും. കുട്ടികളിൽ പ്രധാനമായിട്ടും അഡനോയിഡ് ഗ്രന്ഥികളുടെ, അല്ലെങ്കിൽ ടോൺസിൽ ഗ്രന്ഥികളുടെ വീക്കം കാരണം ഉണ്ടാകുന്നതാണ്. അതൊരു പക്ഷേ സർജറികളിലൂടെയൊക്കെ ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. അതേസമയം പ്രായമുള്ളവരിൽ, അഡൽസിൽ ഇത് പ്രധാനമായിട്ടും നമ്മുടെ ശ്വാസനാളത്തിന് ചുറ്റുമുള്ള പേശികൾ, നമ്മുടെ അമിതഭാരം കൊണ്ടോ അല്ലെങ്കിൽ കൺസ്ട്രിക്റ്റഡ് മസിൽസുകൾ രാത്രിയിൽ ഉറങ്ങുന്നതിൻ്റെ സമയത്ത് അടഞ്ഞുപോയി ശ്വാസനാളത്തിൻ്റെ പേറ്റൻസി, അതായത് റെസ്പിറേറ്ററി സിസ്റ്റത്തിലോട്ട് ഇൻസ്പിറേഷനും എക്സ്പിറേഷനും നടത്തേണ്ട ആ ശ്വാസനാളം അടഞ്ഞ് ശ്വാസോച്ഛ്വാസം പ്രോപ്പറായി നടക്കാതെ വരികയും ചെയ്യുന്നത് കൊണ്ടാണ് ഇതുണ്ടാകുന്നത്. അപ്പോൾ ഈ ലക്ഷണങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു ഡോക്ടറെ കണ്ട് സ്ലീപ്പ് സ്റ്റഡി ആവശ്യപ്പെടേണ്ടതാണ്. അപ്പോൾ ഉറക്കത്തെ പഠിച്ച്, നിങ്ങളുടെ ഉറക്കം ശരിയാണോ എന്ന് പഠിച്ച്, നിങ്ങൾക്ക് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉണ്ട് അഥവാ ഇല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അതുണ്ടെങ്കിൽ അതിൻ്റെ ചികിത്സ എത്രയും വേഗം എടുക്കുക. അപ്പോൾ കൂർക്കം വലി അത്ര സുഖകരമായ കാര്യമല്ല, അതൊരസുഖമായിരിക്കും.